മുപ്പത്തേഴില് രണ്ടാമത്തെ വരി, ആ വേണമെങ്കിൽ ഒന്നാമത്തെ വായിക്കാം. അയതി ശ്രദ്ധയോ ഭേദോ യോഗാചലിതമാനസ അപ്രാപ്യ യോഗ സംസിദ്ധി കാഗതി കൃഷ്ണ ഗച്ഛതി. കൃഷ്ണ നിർത്തു, എനിക്കെല്ലാം മനസ്സിലായി. പക്ഷേ എൻ്റെ വേറൊരു സംശയം, മനസ്സ് പൂർണ്ണമായി കീഴടക്കാൻ സാധിച്ചില്ല, കുറച്ചൊക്കെ കീഴടങ്ങി. മനസ്സ് ഞാൻ പറയുന്നത് കേൾക്കണം, പക്ഷേ മുഴുവനായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് എന്താണ് ചെയ്യേണ്ടത്? മനസ്സ് പൂർണ്ണമായിട്ട് വരുന്നില്ല, വിഷയങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മോഹിച്ചു പോകുന്നു. മദ്യപാനം നിർത്തി എന്ന് നമ്മൾ പറയും അല്ലേ? ഒരു വ്യക്തി, ഒരു മദ്യപാനി പറയണം, ഇനി ഞാൻ മദ്യം കഴിക്കില്ല. നല്ലോണം പ്രതിജ്ഞ ചെയ്തു, മദ്യ ഷോപ്പിൻ്റെ അവിടെ വഴി നടന്നു പോകുന്നത് കട്ട് ചെയ്തു. അപ്പോഴാണ് ഒരു ഫ്രണ്ട് വന്ന്, മദ്യപാനിയായ ഒരു ഫ്രണ്ട് വന്ന് ഈ മദ്യശാലയുടെ അടുത്തൂടെ കൊണ്ടുപോകാറ്. അങ്ങ് പോയി കഴിയുമ്പോൾ ഈ ഫ്രണ്ട് പറയും, നമ്മൾ എത്ര കാലം ഇതിനകം തിരിഞ്ഞ് രസിച്ചതല്ലേ, മറന്നുപോയോ? എന്തേ നീ ഇപ്പോൾ അത് മറന്നുപോയത്? വരൂ, നമുക്ക് ഇന്നൊരു ദിവസം, ഓൺലി വൺ ഡേ, നാളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് പിടിച്ച് ആ മദ്യശാലയ്ക്കുള്ളിലേക്ക് കയറ്റിയാൽ വീണ്ടും വീണ്ടും അതിലേക്ക് എൻ്റെ മനസ്സ് പ്രേരിതമാകും അല്ലേ? അങ്ങനെ വരുമ്പോൾ എൻ്റെ യോഗമൊക്കെ എവിടെ പോകും? ഭഗവത്ഗീത എവിടെ പോയി? അറിയില്ല, എവിടെയോ പോയി. ഈ കേട്ടതല്ല എവിടെ പോയി? നഷ്ടപ്പെട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ട് പോയി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ ഞാൻ ഈ യോഗത്തിൽ നിന്ന് മാറിപ്പോയാൽ, എൻ്റെ മനസ്സ് മാറിപ്പോയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? മാത്രമല്ല വേണ്ടി ചോദിക്കുന്നു, ആകാശത്തെ മേഘങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടും, നമുക്ക് തോന്നും ഇപ്പോഴിവിടെ മഴ പെയ്യുന്നു അല്ലേ? ഒരു കാറ്റ് വന്നാലോ ഈ മേഘം എങ്ങോട്ട് പോയി? കിലോമീറ്റർ അകലെ പോകും, എവിടെയോ പോയി മഴ പെയ്യും അല്ലേ? അതേപോലെ എൻ്റെ മനസ്സ് ഒരിടത്ത് ഉറയ്ക്കുന്നില്ല, അതിങ്ങനെ ഓടി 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 പല സ്ഥലങ്ങളിലും ചെന്ന് വീണുകൊണ്ടേയിരിക്കുന്നു, ദുഃഖം മാറുന്നില്ല. കൃഷ്ണ, അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ശ്ലോകം വായിച്ചില്ല, അത് ഇന്ന് നമുക്ക് ഈ ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്യണം, അതുകൊണ്ടാണ് വായിക്കാത്തത്. ഭഗവാൻ മറുപടി പറഞ്ഞു, നീ ഒന്നും വിഷമിക്കേണ്ട. ശ്രീ ഭഗവാനുവാച, 40 പാർത്ഥനൈവ ഏഹനാമുത്ര പാർത്ഥ ന ഏവ ഇഹ, ഇവിടെ ഈ സ്ഥലത്ത്, ഇഹ ഈ ലോകത്ത്, ന അമുത്ര അവിടെ, ഇവിടെ ആയാലും കൊള്ളാം, മരിച്ചതിന് ശേഷമുള്ള ലോകത്തായാലും കൊള്ളാം, എവിടെയായാലും കൊള്ളാം. നീ പറഞ്ഞ ആള് ആരാണ്? കുറേയൊക്കെ ചെയ്തു, കുറേയൊക്കെ മനസ്സിലായി, പക്ഷെ വിട്ടുപോയി. എന്ത് ചെയ്യും അങ്ങനെയുള്ള ആളിന്? വിനാശക ന വിദ്യതേ, ആ വ്യക്തിക്ക് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഈ വഴി വരൂ, വന്നാൽ മതി. കുറച്ച് പോയിട്ട് എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നം വന്നാൽ ഞാനുണ്ട്, നിന്നെ ആ പ്രശ്നത്തിൽ നിന്ന് മാറ്റി മാറ്റി പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരും. പാർത്ഥ അർജുന തസ്യ, ആർക്കാണ് ഈ യോഗമാർഗത്തിൽ നിന്നയാളിന്? ഇഹ ഇവിടെ ഈ ലോകത്തിൽ വിനാശഹ, നാശം ഒരിക്കലും വരില്ല, പതനം വരില്ല. ന ഏവ വിദ്യത, ഉണ്ടാവില്ല, പതനം ഉണ്ടാവില്ല. അമുത്ര ന അവിടെയും, ഇവിടെയും ഇല്ല വിശേഷം, അവിടെയും ഇല്ല വിശേഷം എന്ന് പറഞ്ഞ പോലെ, ഇവിടെയും നാശമില്ല, അവിടെയും നാശമില്ല. ഇതിൽ വന്നാൽ മതി, ഒരു പിടി പിടിച്ചാൽ മതി, ഒരു ഗ്രിപ്പ് കിട്ടിയാൽ മതി, പിന്നെ നാശമേ ആ ഇല്ല. താതാ എന്ന് വിളിക്കുകയാണ്, നോക്കൂ ഇത്ര സ്നേഹത്തോടെ വിളിക്കുകയാണ്. രണ്ടാമത്തെ വരി ഏതാണ്ട് ഒടുവില്ലേ, താതാ മോനെ കുഞ്ഞെ എന്നൊക്കെ വിളിക്കുകയാണ്. കഷ്ടമാണ്, നീ ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവണം, പക്ഷെ പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല. കുഞ്ഞെ കേട്ടോളൂ, എന്താ കേട്ടത്? കല്യാണകൃത, കല്യാണകൃത എന്ന് പറഞ്ഞാൽ മനഃശുദ്ധി വന്ന ആളെന്ന്, മനഃശുദ്ധി വന്ന ആളിനെ കല്യാണകൃത എന്ന് വരും. കല്യാണകൃത കശ്ചിത്, ഒരിക്കലും ദുർഗതിം നഗച്ചതി, അധപ്പതിക്കില്ല, ഒരിക്കലും അധപ്പതിക്കില്ല, ദുർഗതി ഉണ്ടാവില്ല. ആർക്ക്? കല്യാണകൃത. കല്യാണകൃത എന്നിവിടെ പറയുമ്പോൾ ചിത്തത്തിന് ശുദ്ധി വന്നയാൾ, മനഃശുദ്ധി വന്നാലേ ഈ വഴി വരൂ. ആ ആ എൻട്രൻസിന് ഇപ്പുറം വരണമെങ്കിൽ കുറേയൊക്കെ നമ്മളിൽ നന്മ ഉണ്ടാകണം, അല്ലെങ്കിൽ വരില്ല, ഉറപ്പാണ്. വരാൻ തോന്നില്ല, ഭഗവാൻ വരുത്തില്ല. ഗീത കേൾക്കണമെങ്കിൽ അതിനൊരു ലെവൽ ഓഫ് സ്റ്റാൻഡേർഡുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ നമുക്കതിലേക്ക് പദാർപ്പണം ചെയ്യാൻ പറ്റൂ, കാല് വയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് സാധ്യമല്ല. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. പിന്നെ പറയുന്നു, ഇടയ്ക്ക് വെച്ച് നിന്ന് പോയാലും പേടിക്കണ്ട എന്ന് പറയാണ്. എല്ലാത്തിനും പരിഹാരം ഭഗവാന്റെ കയ്യിലുണ്ട്, സമർപ്പിച്ചാൽ മതി. മാശുചാഹ അല്ലേ പറഞ്ഞിരിക്കുന്നു, ഇൻ അഡ്വാൻസ് തന്നിരിക്കുകയാണ്, ഇൻ അഡ്വാൻസ് പറഞ്ഞിരിക്കുകയാണ്, അഡ്വാൻസ് ആയിട്ട്. എന്താണ് മാശുചാഹ? കരയാതിരുന്നാൽ മതി, സങ്കടപ്പെടാതിരുന്നാൽ മതി, ഞാനുണ്ട്. ആര് പറയും ഇതുപോലെ അല്ലേ? പറയൂ ആരെങ്കിലും,
പേരൻസിന് പോലും അങ്ങനെ പറയാൻ സാധ്യമല്ല. മഹാരോഗം വന്നു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് 41 വളരെ ഗംഭീരമായിട്ടുള്ള ഒരു അറിവാണ് തരുന്നത് ഭഗവാൻ. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹാം ശുചീനാം ശ്രീമദാംഗേ യോഗ ഭ്രഷ്ടോഭിജായതേ. യോഗത്തിൽ നിന്ന് ഭ്രഷ്ടനായ ആൾ, മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിയാത്തയാൾ, IAS കോച്ചിങ്ങിന് പോയി എല്ലാം പ്രിപ്പയർ ചെയ്തു, പരീക്ഷയ്ക്ക് പോയി അപ്പിയർ ചെയ്യാൻ സാധിച്ചില്ല, സാരമില്ല. ഭഗവാനാണ് പറയുന്നത്, ഞാനല്ലേ പറയുന്നത്. ഭഗവാൻ പറയും സാരമില്ല, അടുത്ത പ്രാവശ്യം വളരെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്രാവശ്യം എഴുതിയാൽ ചിലപ്പോൾ ജയിക്കില്ലായിരിക്കാം. ഭഗവാനാണ് അവിടെ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു തടസ്സം സൃഷ്ടിച്ചത്. അടുത്ത പ്രാവശ്യം ഊക്കോടെ പഠിച്ച് ശക്തിയോടെ പ്രസൻറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ നിനക്ക് ജയിക്കാം. അപ്പം പരാജയത്തിൽ അപ്സെറ്റ് ആവാൻ പാടില്ല. പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് കേട്ടിട്ടില്ലേ? അത് കേട്ടാൽ മാത്രം പോരാ, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എന്നിട്ട് പറയുന്നു, നീ ഇത്രയൊക്കെ ചെയ്താൽ മതി അർജുന. എന്തുകൊണ്ട്? പുണ്യകൃതാം ലോകാൻ, ഈ യോഗമാർഗത്തിൽ വന്ന ആളിന് പുണ്യം ചെയ്തവരുടെ സുഖാനുഭവത്തോടുകൂടിയ സ്വർഗത്തിൽ സ്ഥലമുണ്ട്. സ്വർഗത്തിൽ നമുക്കവിടെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് സീറ്റ്. യോഗം തുടങ്ങിയാൽ നമുക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു പോയാലും കർമ്മവശാലാണ് കേട്ടോ, മനഃപൂർവ്വം ഞാൻ ചെയ്താലൊന്നും രക്ഷയില്ല. കർമ്മവശാൽ ഏതെങ്കിലും തരത്തിൽ ഒരു ബ്രേക്ക് വന്നാൽ ഞാൻ നിൻ്റെ സീറ്റ് അവിടെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കും. നിനക്കവിടെ സ്ഥാനമുണ്ട്, ഭയപ്പെടണ്ട. എന്താണ് ആ സീറ്റ്? ഇവിടെ പറയുന്നു, ശാശ്വതീ സമാഹ ഉഷിത്വ. ആ സ്വർഗലോകങ്ങളിൽ വളരെ വർഷം താമസിച്ച ശേഷം സമാഹം എന്ന് പറഞ്ഞ വർഷം, കുറേ കാലം ഉഷിത്വ ഇരുന്നിട്ട് താമസിച്ചിട്ട് എന്ത് ചെയ്യും? ഈ ദേഹം വിട്ടു പോകുമല്ലോ, എന്നെങ്കിലും മരിക്കണ്ടേ? മരിച്ചു കഴിയുമ്പോൾ അടുത്ത ജന്മം എവിടെയായിരിക്കും? ശുചീനാം ശ്രീമദാം ഗേഹേ. കൊള്ളാവുന്ന നല്ല കുലങ്ങളിൽ, ഈശ്വരഭക്തിയുള്ള കുടുംബങ്ങളിൽ, നല്ല ആൾക്കാരുള്ള ആ കുടുംബങ്ങളിൽ നിനക്ക് ജനിക്കാൻ സാധിക്കും. ശുചീനാം ശ്രീമദാം ഗേഹേ. മനഃശുദ്ധിയുള്ള ശ്രീമാന്മാരുടെ, അതായത് കൊള്ളാവുന്ന ആൾക്കാരുടെ, ചിത്തശുദ്ധിയുള്ളവരുടെ, ഐശ്വര്യ സമ്പന്നർ, അതും പറയണം, ശ്രീമദാം, ഐശ്വര്യമുള്ളവരുടെയൊക്കെ വീടുകളിൽ, കുടുംബത്തിൽ അഭിജായതേ, നീ വന്ന് ജനിക്കും, ഉറപ്പാണ്. ഇപ്പം നമ്മളെല്ലാം നല്ല കുടുംബങ്ങളിൽ ജനിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അർജുനൻ കേട്ടപ്പോൾ നമ്മളും എവിടെയൊന്നും കേട്ടില്ല, അല്പമൊക്കെ മുഴുവൻ കേട്ടിട്ടാണില്ല എങ്കിലും എവിടൊക്കെയോ എന്തൊക്കെയോ ഭഗവത്ഗീതയിലെ കുറച്ച് കാര്യങ്ങൾ, ശ്ലോകങ്ങളെങ്കിലും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്കിവിടെ ശുചീനാം ശ്രീമദാം ഗേഹേ എന്ന് പറയുന്ന കൊള്ളാവുന്ന വീടുകളിൽ ജനിക്കാൻ പറ്റിയത്. അവിടെ ദരിദ്രനെന്നോ ധനികനെന്നോ കണക്ക് കൂട്ടരുത് കേട്ടോ. ചിലപ്പം ദരിദ്ര ഫാമിലിയിലായിരിക്കും നമ്മൾ, ചിലപ്പോൾ വളരെ പ്രശ്നങ്ങളുള്ള ഫാമിലിയിലായിരിക്കാം, പക്ഷേ ഭഗവാന്റെ ദൃഷ്ടിയിൽ അത് ശുചീനാം ശ്രീമദാം ഗേഹേ. എന്തുകൊണ്ട്? നമുക്കിത് കേൾക്കാനുള്ള അവസരം കിട്ടുന്നു അല്ലേ? എവിടെയോ ജനിക്കട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇത് നിരന്തരം കേൾക്കാനുള്ള ഒരു അവസരം കിട്ടിയാൽ ഞാൻ ആരാണ്? ഭാഗ്യവതിയാണ്, ഭാഗ്യവാനാണ്, അതിന് നീ ഭയപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയാണ് 46-ാമത്തെ ശ്ലോകത്തിൽ. തപസ്യഭ്യോധികോ യോഗി ജ്ഞാനഭ്യോഭിമതോധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗീ ഭവ അർജുന. അർജുന, നീ യോഗിയായാൽ മതി. എന്താണ് യോഗി? യോഗി എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് യോജിച്ചിരിക്കുന്നയാൾ, നിരന്തര ഈശ്വരസ്മരണ. യോഗിയായി നിരന്തരമായ ഈശ്വരസ്മരണം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഭഗവാനെ, യോഗിയായി പോകുന്ന വഴിയിൽ വളരെ ശ്രദ്ധയോടുകൂടി ഈശ്വരനെ മുന്നിൽ നടത്തി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ യോഗിയായി. തിരിച്ചു വരുമ്പോഴും ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞ് വീട്ടിലേക്ക് ഉറക്കം വിളിക്കൊന്നും വേണ്ട, മനസ്സിൽ മതി, അപ്പോഴും നമ്മൾ യോഗിയായി. നാരദനൊരിക്കൊരു അഹങ്കാരം ഉണ്ടായി. നാരദൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ എന്നെപ്പോലെ ഇങ്ങനെ ഒരു പരമഭക്തൻ ഞങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. ചിരിച്ചു, ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, ഒന്ന് ഭൂമിയിൽ കറങ്ങി വരും, ഒരു കർഷകൻ എൻ്റെ ഭക്തനായിട്ട് നിന്നേക്കാളും ശ്രേഷ്ഠനായ ഒരു ഭക്തനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ കർഷകൻ്റെ വീട്ടിൽ പോയി ഒളിച്ചിരുന്നു, എന്താ ചെയ്യുന്നതെന്നറിയാൻ. പരമഭക്തനല്ലേ, നോക്കാനിരുന്നു. ഇദ്ദേഹം രാവിലെ കലപ്പയും സാധനങ്ങളൊക്കെ ആയിട്ട് കൃഷിസ്ഥലത്തേക്ക് പോവുകയാണ്.
പടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭഗവാനേ കൃഷ്ണ ഒറ്റ പ്രാവശ്യം വിളിച്ചു പോയി. കൃഷിസ്ഥലത്തിൽ എൻ്റർ ചെയ്തപ്പോൾ പ്രവേശിച്ചപ്പോൾ കൃഷ്ണ ഭഗവാനേ വിളിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് പണിയെല്ലാം പൂർത്തിയായി തിരിച്ചിറങ്ങുമ്പോൾ ഭഗവാനെ രക്ഷിക്കണേ പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ഇതേ വിളി, വേറെ ഒന്നും അറിഞ്ഞൂടാ, നാമജപമൊന്നും അറിയില്ല, ഒന്നും അറിയാൻ വയ്യ, ഭഗവാനേന്ന് സിൻസിയറായിട്ട് വിളിച്ചു. തിരിച്ചു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അവസാനം ഉറങ്ങാൻ നേരവും ഭഗവാനെ എന്നെ രക്ഷിക്കണേ, അന്നല്ലാതെ എനിക്ക് ആരും ഇല്ല, അയാളാണ് എൻ്റെ ഭക്തൻ നാരദ, അങ്ങ് അത്രയ്ക്കൊന്നും വിചാരിക്കേണ്ട. എന്തേ അങ്ങനെ പറയാൻ കാരണം, കർമ്മയോഗത്തിലൂടെ അയാൾക്കുള്ള കർമ്മം, കർമ്മയോഗം നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിലൂടെ വായിച്ചു, കർമ്മയോഗത്തിലൂടെ അനുഷ്ഠിച്ച് എല്ലാം ഈശ്വരാർപ്പിത കൃഷിസ്ഥലവും കൃഷിയും അവിടെ ഉണ്ടാകുന്ന വിളവും പ്രയത്നവും എല്ലാം ഭഗവാൻ സർവതും. പ്രത്യേകിച്ച് ഗീതയെങ്ങും കേട്ടിട്ടില്ല അദ്ദേഹം, ഒന്നും അറിയില്ല, പക്ഷേ എങ്കിലും ജന്മനാ തന്നെ അറിവ് ഉൾക്കൊണ്ടിരുന്നു. അതുകൊണ്ട് പരമഭക്തനാണ് എപ്പോഴും അസ്മരണ, അതാണ് അസ്മരണ, ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ഓർമ്മ മാത്രമാണ് ഇവിടെ ഭക്തിയുടെ ക്ലൈമാക്സ് ആയിട്ട്, ജ്ഞാനത്തിൻ്റെ പരമ അവസ്ഥയായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പോലെ അത്രയും സമയമില്ല, എങ്കിൽ പോലും ഒരു ചെറിയ ധ്യാനം എല്ലാ ദിവസവും നമുക്ക് ഒരു ചെറിയ ധ്യാനത്തിൽ അവസാനിപ്പിക്കണം. ധ്യാനയോഗം മുതലാണത് തുടങ്ങുന്നത്. പ്രത്യേകിച്ചൊന്നും നോക്കണ്ട, വെറുതെ ഇരുന്നാൽ മതി. ഇന്നത്തെ അത്രയും സമയം നമുക്ക് ഇല്ല. നേരെ ഇരുന്നിട്ട് തല, കഴുത്ത്, ശരീരം എല്ലാം വളരെ റിലാക്സായിട്ട്, ബലം പിടിക്കാതെ, വളരെ ഫ്രീ ആയിട്ട്, വളരെ ലൂസായിട്ട്, വെറുതെ ശക്തി പിടിക്കാതെ വെറുതെ ഒരു മിനിറ്റ് കണ്ണടച്ച് ഇരിക്കുക. നാസികാഗ്രം സ്വം എന്ന ഗീതയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭ്രൂമധ്യത്തിൽ, അതായത് രണ്ട് പുരികങ്ങളുടെ നടുവിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവിടെ നമ്മെ സദാ അനുഗ്രഹിച്ചുകൊണ്ട് ഈശ്വര ചൈതന്യം വളരെ പ്രകാശത്തോടുകൂടി ജ്വലിച്ച് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ഞാൻ ഇരിക്കുന്നത് സുഖമായ ഒരു ആസനത്തിലാണ്. ചുറ്റുപാടും ആ ഭഗവത് ചൈതന്യം അതിൻ്റേതായ ശക്തിയിൽ, അതിൻ്റേതായ സൗമ്യതയിൽ, അതിൻ്റേതായ അനുഗ്രഹത്തിൽ എന്നെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും ആ ശക്തിയെ എൻ്റെ ഉള്ളിൽ പുരികങ്ങളുടെ മധ്യത്തിലായിട്ട് ഇതാ ഒരു പ്രകാശ ബിന്ദുവായിട്ട് കാണുന്നു. മനസ്സ് വിഷയങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി എല്ലാ വിഷയങ്ങളെയും അഞ്ച് ഇന്ദ്രിയങ്ങളും തൽക്കാലം മാറ്റി നിർത്തി, ഇന്ദ്രിയങ്ങളെല്ലാം കുട്ടികൾ, അഞ്ച് കുട്ടികൾ ഒരു അമ്മയുടെ അടുത്ത് ചേർന്നിരിക്കുന്നത് പോലെ മനസ്സിൽ വന്നടങ്ങി, അഞ്ച് കുട്ടികളാകുന്ന ഇന്ദ്രിയങ്ങളും അമ്മയാകുന്ന മനസ്സും അച്ഛനാകുന്ന ബുദ്ധിയോട് ചേർന്നിരിക്കുന്നു. ഏഴ് പേര്, അഞ്ചിന്ദ്രിയങ്ങൾ, മനസ്സാകുന്ന അമ്മ, ബുദ്ധിയാകുന്ന പിതാവ്, അച്ഛൻ, എല്ലാ പേരും എന്നിൽ തന്നെ, ആത്മചൈതന്യത്തിൽ തന്നെ ഒന്നായിരിക്കുന്നു. ഞാൻ ആ ചൈതന്യത്തെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ബാഹ്യ നേത്രങ്ങൾ കൊണ്ടല്ല, ആന്തരിക നേത്രങ്ങൾ കൊണ്ടാണ് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, എൻ്റെ ഉറവിടം എവിടെയാണ്, ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് എനിക്ക് എൻ്റേതായ ആത്മ ചൈതന്യത്തിൽ ഉണർന്നിരിക്കാൻ കഴിയുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം ഞാൻ ചോദിക്കുന്നു. ഇതിനെല്ലാം ഉത്തരവും എൻ്റെ ഉള്ളിൽ ഞാനായി വർത്തിക്കുന്ന ആ ഭഗവാൻ, ആ ശക്തി, ആ ശക്തിസ്വരൂപൻ എനിക്ക് അനുഭവത്തിലൂടെ കാട്ടിത്തരുന്നു. ഇവിടെ വാക്ക് മൗനമാണ്, ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, ഒന്നും അറിയുന്നില്ല, പക്ഷേ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു.
എന്താണ് അനുഭവിക്കുന്നത്? ഞാൻ കണ്ണല്ല, ചെവിയല്ല, നാവല്ല, പഞ്ചേന്ദ്രിയങ്ങളൊന്നുമല്ല, വാക്കല്ല, പാണിയല്ല, പാദമല്ല, വായുവല്ല, ഉപസ്ഥമല്ല, കർമ്മേന്ദ്രിയങ്ങളൊന്നും ഞാനല്ല, ജ്ഞാനേന്ദ്രിയങ്ങളൊന്നും ഞാനല്ല, അതുപോലെ പഞ്ചപ്രാണനും ഞാനല്ല. ഇവയ്ക്കെല്ലാം പ്രേരണ കൊടുത്ത് ശക്തി തന്നുകൊണ്ട് ഒരു വിളക്കായി, ഒരു ജ്യോതിയായി വിളങ്ങി നിൽക്കുന്ന ചൈതന്യം മാത്രമാണ് ഞാൻ. അചിത് സ്വരൂപനാണ് ഞാൻ, ആനന്ദ സ്വരൂപനാണ് ഞാൻ, സച്ചിദാനന്ദ സ്വരൂപിയാണ് ഞാൻ. ആ ഞാൻ എന്നും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ ഇതാ ഈ രണ്ട് പുരികങ്ങളുടെ നടുവിലായി ധ്യാനിക്കുന്നു. ഈ ധ്യാനത്തിലൂടെ, ധ്യാനം അതായത് ഏകാഗ്രതയോടുകൂടി കണ്ണുകളടച്ച് അനുഭവിക്കുന്നു, അതാണ് നോക്കിക്കാണുന്നു എന്ന് പറയുന്നു. എല്ലാം വിട്ടു, ശരീരം വിട്ടു, ശരീര ഉപാധികളെല്ലാം വിട്ടു, ഇനി ഞാൻ മാത്രം, അഹം ബ്രഹ്മാസ്മി. മനോചിത്യഹങ്കാരചിത്താനിനാഹം. മനസ്സല്ല, ചിത്തമല്ല, അഹങ്കാരമല്ല, ഒന്നുമല്ല. പിന്നെ ആരാണ്? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. എല്ലാത്തിനും സാക്ഷിയായി, എല്ലാത്തിനും മൂക സാക്ഷിയായി, എല്ലാ ചൈതന്യ എല്ലാ രൂപങ്ങൾക്കും ശക്തി കൊടുത്തുകൊണ്ട് വിളങ്ങി നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യം തന്നെയാണ് ഞാൻ. ആ ഈശ്വര ചൈതന്യത്തെ ഞാനിതാ എന്നിൽ നിറഞ്ഞു കാണുന്നു. ഈ ചൈതന്യത്തെ വിട്ട് ഈ ശരീരത്തിന്, ഈ ജഡശരീരത്തിന് യാതൊരു ശക്തിയുമില്ല. ഈ ജഡ ശരീരത്തെയും അതിൻ്റെ ഉപകരണങ്ങളെയും ചൈതന്യവത്താക്കുന്ന എൻ്റെ ഉള്ളിലെ ഈ ജ്ഞാനസ്വരൂപനെ ഞാനിതാ നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു. ആ ശക്തി എന്നിൽ സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ അനുഗ്രഹത്തിൻ്റെയും അമൃതപ്രവാഹം ചൊരിയട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. സർവേശ്വരന് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. വീട്ടിലിരിക്കുമ്പോഴും ഏതെങ്കിലും ഒരു സമയം, 5 മിനിറ്റൊക്കെ വെറുതെ ഇരിക്കേണ്ടതാണ്, സമയം അതിക്രമിച്ചതുകൊണ്ടാണ് പലരും കണ്ണ് തുറക്കുന്നില്ല. ഇപ്പൊ നല്ലോണം ധ്യാനിക്കാൻ കഴിവുള്ളവരാണ് ഇപ്പൊ ഈ ഹാളില് എല്ലാവരും. ഒരാൾ പോലും ഇല്ലാതില്ലെങ്കിൽ ഒരു കണ്ണോടിച്ചപ്പോ എല്ലാവരും ആ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസ്സാ ധ്യാനാവസ്ഥയിൽ ഇരുന്നാൽ നമുക്ക് അനുഭവിക്കാം, നമ്മൾ യോഗിയായി അനുഭവിക്കാം. എന്തനുഭവിക്കാം? സുഖം, അതാണ് ആന്തരികമായ സുഖം. ബാക്കിയെല്ലാം വിഷയസുഖങ്ങളാണ്, അതിന് സ്ഥായിയായ ഒരു മൂല്യവും ഇല്ല. അതുകൊണ്ട് ആ സുഖം ഭഗവാൻ നമുക്ക് അനുവദിച്ച്, ഭഗവാനാണ് അനുവദിച്ച് തന്നിരിക്കുന്നത് 30 ദിവസം അല്ലേ. ഈ ദിവസങ്ങളിൽ നമ്മളിൽ ഓരോ ദിവസവും പരിപൂർണമായിട്ട് ചൊരിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. ഞാൻ ഭക്തനാണ് അല്ലെങ്കിൽ ഭക്തയാണ്, ഞാൻ ബ്രഹ്മം തന്നെയാണ്. എല്ലാവരെയും ആത്മവമ്യേന, ഇവിടെ കണ്ടതുപോലെ എല്ലാവരെയും സമദൃഷ്ടിയോടുകൂടി നോക്കിക്കാണാനും എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഉപകാരങ്ങൾ ചെയ്യാനും ഈ ശരീരത്തിന്, ഈ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മശക്തിക്ക് കൈമാറാകട്ടെ. പരോപകാരാർത്ഥം ഇതം ശരീരം എന്നെനിക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ഒരു വിശാല വീക്ഷണത്തിലേക്ക് എന്നെ നയിച്ചാലും എന്നുള്ളതാണ്. പ്രേമമുദിത മനസ്സ് കഹോ രാമ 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 ശ്രീ രാമ രാമ രാമ. എൻ്റെ ഉള്ളിലിരിക്കുന്നത്
രാമനാണ്. ഞാനിതാ പ്രേമ മുദിത മനസ്സെന്നാണ്, പ്രേമം കവിഞ്ഞൊഴുകുന്ന മനസ്സോടുകൂടി ഇതാ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ധ്യാനം ചെയ്തു. ധ്യാന യോഗത്തിലെ എല്ലാ ശ്ലോകങ്ങളും സ്പർശിച്ചിട്ടുണ്ട് ഏതാണ്ടൊക്കെ, എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി. ഇവിടെ അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് പൂർണ്ണമായിട്ട് ബ്രഹ്മ സാക്ഷാത്കാരം ധ്യാനത്തിലൂടെ നമുക്ക് നേടാം എന്നുള്ളത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭഗവാന്റെ വാക്കുകളാണ്. അതേ വാക്കുകൾ തന്നെ ആതൃചേവടികളിൽ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ സമർപ്പണ ഭാവത്തോടുകൂടി ആരതിയിലേക്ക് പ്രവേശിക്കാം. യജ്ഞയജമാനന്മാർ ഇന്ദിരാദേവി, നെയ്യാറ്റിൻകര, വത്സല കുമാരി, ഉഷാ കിരൺ, മൂന്ന് പേര് വന്നു. ജയ ഭഗവതീ ദേ, ഓം ജയ ഭഗവതീ ദേ, ഹരിഹിയ കമല വിഹാരിണീ സുന്ദര സുപുനീതി, ഓം ജയ ഭഗവതീ. കർമ്മ സുമർമ്മ പ്രകാശിനി കാമാസക്തി ഹരാ തത്വജ്ഞാന വികാസിനി വിദ്യാ ബ്രഹ്മപരാ, ഓം ജയ ഭഗവത്ഗീതി. നിശ്ചല ഭക്തി വിധായിനി നിർമ്മല മലഹാരി ശരണരഹസ്യ പ്രദായിനി സർവിധി സുഖകാരി, ഓം ജയ ഭഗവത്ഗീതി. രാഗദ്വേഷ വിദാരിണി കാരിണി മോദ സദാ ഭവഭയഹാരിണി ദാരിണി പരമാനന്ദ പദാ, ഓം ജയ ഭഗവത്ഗീതി. ആസുര ഭാവ വിനാശിനി നാശിനി തമരജനി ദൈവീ സദ്ഗുണദായിനി ഹരിരസികാസജനി, ഓം ജയ ഭഗവത്ഗീതി. സമദാ ത്യാഗ ശിഖാവനി കരിമുഖ കേവാണി സകല ശാസ്ത്രി സ്വാമിനി ശ്രുതിയോഗീറാണി, ഓം ജയ ഭഗവത്ഗീതി. ദയാസുധാ ബസാവനി മാനു കൃപാ കീ ജയ ഹരിപദ പ്രേമ ദാന കർ അപനോ കലീ ജയ, ഹരിപദ പ്രേമ ദാന കർ അപനോ കലീ ജയ, ഓം ജയ ഭഗവത്ഗീതി. ജയ ഭഗവത്ഗീതി, ഓം ജയ ഭഗവത്ഗീതി. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനീതി, ഓം ജയ ഭഗവത്ഗീതി.